ലത്തീഫാക്ക നാളെ നമ്മളെ പരിപാടി 10:30 ആകുമ്പോഴേക്കും നിങ്ങൾ അവിടെ എത്തിട്ടോ. 10:30 അല്ലേ? നാളെ 10:30. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ആ ശരി. ആ എടാ ഒരു മിനിറ്റ്, പിന്നെ എന്താ പരിപാടി നാളെ പറഞ്ഞത്? നിങ്ങൾ മറന്നോ നമ്മളെ പരിപാടി പറഞ്ഞത്? ആ ക്യാമ്പിന്റെ പരിപാടി പറഞ്ഞത് നിങ്ങൾ. അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ മൈക്ക് തടസ്സപ്പെട്ട സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നുവെന്ന വാർത്ത വരുന്നു. എടാ നാളെ ഞാൻ വേറെ വർക്ക് ആയിട്ടുണ്ടായിരുന്നു, അത് ഓർമ്മ ഉണ്ടായില്ല. അതുകൊണ്ടേ നിങ്ങൾ കാര്യം ചെയ്യും, വേറെ ഏതെങ്കിലും ഏൽപ്പിക്കും കേട്ടോ.